കർഷക ദിനത്തോടനുബന്ധിച്ച് കൂടരഞ്ഞി കാരശ്ശേരി പഞ്ചായത്തിലും വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. കൂടരഞ്ഞിയിൽ ലിൻഡോ ജോസഫ് എംഎൽഎയും കാരശ്ശേരിയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിപി സ്മിതയും ഉദ്ഘാടനം ചെയ്തു. ചിങ്ങം 1 കർഷക ദിനത്തോടനുബന്ധിച്ച് മലയോരത്തെങ്ങും വിവിധ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കൃഷിവകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിൽ കർഷക ദിനാഘോഷവും കൃഷിദർശൻ വിളംബര ജാഥയും മാതൃകാ കർഷകരെ ആദരിക്കലും നടന്നു. കൂടരഞ്ഞി കൃഷിഭവനിൽ നടന്ന പരിപാടി ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കേരസമിതി ഭാരവാഹികൾ, കർഷകർ എന്നിവർ അണിനിരന്ന വിളംബര കൃഷി ദർശൻ ജാഥയോടെ ആരംഭിച്ച പരിപാടി ലിൻഡോ ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. തീർച്ചയായും നമ്മുടെ നാടിൻ്റെ നട്ടെല്ലായി മാറിയിട്ടുള്ള, നാടിനെ അന്നം മുട്ടുന്നവരാണ് കർഷകർ എന്നുള്ള കാര്യത്തിൽ നമുക്കാർക്കും സംശയമില്ല. കർഷകരിലൂടെയാണ് നമ്മുടെ നാട് തന്നെ അറിയപ്പെടുന്നത്. തീർച്ചയായും കർഷക ദിനത്തിൻ്റെ ഭാഗമായി വിപുലമായ പ്രവർത്തനങ്ങളിലൂടെ കർഷകരെ ആദരിക്കുകയും അവർക്ക് പ്രോത്സാഹനം നൽകുകയും വ്യത്യസ്തങ്ങളായിട്ടുള്ള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുക എന്നുള്ള ഒരു വലിയ പ്രവർത്തനത്തിനാണ് ഇപ്പോൾ തുടക്കം കുറിച്ചുകൊണ്ടിരിക്കുന്നത്. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫ് അധ്യക്ഷനായിരുന്നു. പഞ്ചായത്തിലെ മികച്ച കർഷകരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. കൊടുവള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കളത്തൂർ ഉപഹാര സമർപ്പണം നടത്തി. കാർഷിക മേഖലയിലെ മികച്ച സേവനത്തിനും തുടർന്ന് വിവിധ പ്രദേശങ്ങളിലെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം സംഘടിപ്പിച്ചു. കൃഷി ഓഫീസർ പി എം മുഹമ്മദ്, കൃഷി അസിസ്റ്റന്റ് മിഷേൽ ജോർജ്, വൈസ് പ്രസിഡന്റ് മേരി തങ്കച്ചൻ, ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പി ജമീല, ബോസ് ജേക്കബ് തുടങ്ങിയവർ സംസാരിച്ചു. കാരശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ കർഷക ദിനാചരണം വിവിധ പരിപാടികളോടെ നടന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വി പി സ്മിത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ആമിന ഇടത്തിൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ മികച്ച കർഷകരെ ആദരിച്ചു. കൃഷി ഓഫീസർ കെ ടി ഫെബിദ, സൗദ ടീച്ചർ ശാന്താദേവി മൂത്തേടത്ത്, സത്യൻ മുണ്ടയിൽ, രൂപനാരായണൻ, മുഹമ്മദ് ഹാജി അടുക്കത്തിൽ തുടങ്ങിയവർ സംസാരിച്ചു. പ്രകൃതി കൃഷി കെ ആർ അജിത് കുമാർ, തേനീച്ച കൃഷിയിൽ ബാബു കൂരാപ്പിള്ളി തുടങ്ങിയവർ ക്ലാസ് എടുത്തു. ന്യൂസ് ബ്യൂറോ, മുക്കം.